വർഷം 1944. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്ന സമയം. ഫിൻലാൻഡും സോവിയറ്റ് യൂണിയനും മോസ്കോ യുദ്ധവിരാമത്തിലെ ഒപ്പുവയ്ക്കുന്ന സമയം. അത് ഫിൻലാൻഡിനെ വിധിക്കുന്നു നാസികളെ നിരായുധരാക്കാൻ വേണ്ടി, അവരെ ലാപ്ലാൻഡിൽ നിന്നും പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട്. അതിന് നാസികൾ സ്വീകരിക്കുന്നു ഒരു കരിഞ്ഞ ഭൂമി തന്ത്രം: എല്ലാ റോഡുകളും പാലങ്ങളും നശിപ്പിക്കുക, അതേപോലെ തന്നെ ഗ്രാമങ്ങളും പട്ടണങ്ങളും അവരുടെ പാതയിൽ ഇല്ലാതാക്കുക. മരുഭൂമിയുടെ ആഴത്തിലുള്ള ഈ ലാപ്ലാൻഡ് ഭാഗത്ത് ഒരു മനുഷ്യനുണ്ട്, യുദ്ധം അവന്റെ പിന്നില് ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മുടെ ഈ മൂവിയിലെ ഹീറോ. അയാൾ ആരാണെന്നുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാകാം. ഇപ്പോൾ ഹീറോയോടൊപ്പം അവൻ വളർത്തുന്ന നായയുണ്ട്. അതേപോലെ തന്നെ ഹീറോ ഇപ്പോൾ ഒരു അരുവിയിൽ നിന്നും കുറച്ച് മണ്ണെങ്ങനെ ശേഖരിച്ച് അതിൽ നിന്ന് എന്തോ വേർതിരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. നോക്കുമ്പോൾ അയാൾ അന്വേഷിക്കുന്ന ആ ഒരു കാര്യം അയാൾക്ക് കിട്ടുന്നു. അതെന്താണെന്ന് വെച്ചാല് അത് സ്വർണമാണ്. ആ സ്വർണം കിട്ടിയ സന്തോഷത്തിൽ അയാൾ അങ്ങനെ അലറി വിളിക്കുകയാണ്. അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ ഹീറോ ഇപ്പോൾ ആ ഒരു പുഴയുടെ പല ഭാഗങ്ങളിലായിട്ട് വന്നിട്ട് കുഴിയെടുത്ത് നോക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അവിടെ എല്ലാം സ്വർണം ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഹീറോയുടെ കൂടെ ആണെങ്കിൽ അവൻ വളർത്തുന്ന ആ ഒരു നായയും അതേപോലെ തന്നെ ഒരു കുതിരയും ഉണ്ട്. അങ്ങനെ തൻ്റെ ആ ഒരു യുദ്ധ ജീവിതം അവസാനിപ്പിച്ച് സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഹീറോ ഇപ്പോൾ ഈ ഒരു കാര്യം തന്നെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും യുദ്ധം നടക്കുന്ന ആ ഒരു സമയം തന്നെയാണ്, കാരണം യുദ്ധവിമാനങ്ങൾ ഒരുപാട് ആകാശത്തോടെ ഇങ്ങനെ പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസവും തൻ്റെ ജോലി നിർത്താതെ തന്നെ ഹീറോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം ഈ കുഴിയെടുത്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് എന്തോ ഒരു കല്ലിൽ തട്ടുന്നതും മണ്ണ് മാറ്റി നോക്കുമ്പോൾ ആഹാ, ഹീറോ ഇത്രയും അധ്വാനിച്ചത് വെറുതെ ആയില്ല. കാരണം മണ്ണിനടിയിൽ സ്വർണത്തിന്റെ നിക്ഷേപമുണ്ട്. അത് കാണുന്നതും ഹീറോയ്ക്ക് സന്തോഷം സഹിക്കാൻ വയ്യാതെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം യുദ്ധം അവസാനിപ്പിച്ച് സമാധാനമായിട്ടുള്ള ഒരു ജീവിതം ജീവിക്കാൻ പോകുമ്പോൾ അതിനോടൊപ്പം തന്നെ ഒരുപാട് പണവും കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ആ ഒരു സ്വർണത്തിന്റെ ഭാഗങ്ങളെല്ലാം തട്ടിയിളക്കി അതെല്ലാം ശേഖരിച്ചു വെച്ചിട്ട് അതുമായിട്ട് യാത്ര ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. അങ്ങനെ കാണിക്കുമ്പോൾ നമ്മുടെ ഹീറോ കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കാണ് ഹീറോയുടെ ദേഹത്ത് ഒരുപാട് മുറിവുകൾ, ഒരു മനുഷ്യന്റെ ദേഹത്ത് ഇത്രയധികം മുറിവുകൾ ഉണ്ടാവുമെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അതേപോലെയാണ് ഓരോ മുറിവുകളും കാണുമ്പോൾ ഒരു പട്ടാളക്കാരനായതുകൊണ്ട് തന്നെ ഇതെല്ലാം സ്വാഭാവികമാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അതിന് പിന്നിൽ ഒരു സ്റ്റോറിയുണ്ട്. അങ്ങനെ ഇനിയുള്ള തന്റെ നല്ല ജീവിതത്തിന് വേണ്ടിയിട്ട് ശേഖരിച്ച ആ ഒരു സ്വർണവുമായിട്ട് നമ്മുടെ ഹീറോ അവന്റെ നാട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് എതിർവശത്ത് ഒരു വലിയ പീരങ്കിയും അതേപോലെ തന്നെ ഒരുപാട് പട്ടാളക്കാരുമായിട്ട് ഒരു സംഘം ഹീറോയുടെ മുന്നിലൂടെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ വയസ്സായ നമ്മുടെ ഹീറോയെ കാണുമ്പോൾ അതിലുള്ള പട്ടാളക്കാരെല്ലാം അവനെ നോക്കി കളിയാക്കി ചിരിക്കുക, അതേപോലെ തന്നെ അവനെ തെറിവറയുക എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കാര്യമാക്കാതെ നമ്മുടെ ഹീറോ അങ്ങനെ പോകുമ്പോഴത്തേക്കും അതിൽ ഇവരുടെ എല്ലാം ചീഫ് ആയിട്ടുള്ള ബ്രൂണോ ഹെൽഡോഫും അതേപോലെ തന്നെ അവന്റെ കീഴിലുള്ള വൂൾഫ് എന്ന് പറഞ്ഞിട്ട് ഒരുത്തനും കൂടിയാണ് ഈ 30 പട്ടാളക്കാരെ നയിക്കുന്നത്. അതേപോലെ തന്നെ യുദ്ധത്തിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്ന സ്ത്രീകളും ഒരു വണ്ടിയിലുണ്ട്. ആ സ്ത്രീകളെയാണെങ്കിലോ വൂൾഫ് എന്ന് പറഞ്ഞ ആ ഒരുത്തൻ നല്ല രീതിയിൽ ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹീറോയെ അവരെന്തായാലും തടഞ്ഞു നിർത്തി ചോദിച്ചോ അവനെ പരിശോധിക്കുകയോ ചെയ്യുന്നില്ല. ഹീറോ അവരെ കഴിഞ്ഞിങ്ങനെ പോവാണ്. അപ്പൊ അതിൽ വൂൾഫ് എന്ന് പറഞ്ഞ ആ ഒരുത്തൻ തോക്കെടുത്ത് ഹീറോയെ ഷൂട്ട് ചെയ്യാനായിട്ട് വരുമ്പോഴത്തേക്കും ആ ലീഡർ പറയുന്നുണ്ട്, ഹേയ്, അവൻ ഇപ്പോ ഒന്നും ചെയ്യേണ്ട, കാരണം അവൻ മരണത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇവരും മുന്നോട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ ഹീറോ തന്റെ കുതിരയുമായിട്ട് ഒരുപാട് ദൂരം മുന്നിലേക്ക് പോകുമ്പോൾ കാണുന്ന എന്താണെന്ന് വെച്ചാല് അടുത്തുള്ള ഓരോ പോസ്റ്റുകളിലായിട്ട് ഓരോ പട്ടാളക്കാരെയും കൊന്ന് കെട്ടി തൂക്കിയതാണ്. അങ്ങനെ അതെല്ലാം കണ്ട് കുറെ കൂടി മുന്നിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു 4 പട്ടാളക്കാരുണ്ട്. അവര് വിശ്രമിക്കാനായിട്ട് വഴിയിലിങ്ങനെ നിൽക്കാണ്. അതേസമയം നമ്മുടെ ഹീറോയെ കാണുന്നതും പെട്ടെന്ന് അതിന്റെ ലീഡർ വന്നിട്ട്, ഏ ഓൾഡ് മാൻ, നിങ്ങൾ എവിടേക്കാ പോകുന്നത്, നിന്റെ കയ്യിലെന്താ, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവന്റെ ആ ഒരു കുതിരയെ പരിശോധിക്കുമ്പോൾ ആ ബാഗിനുള്ളിൽ സ്വർണമാണെന്ന് അവർ കണ്ടെത്തും. അപ്പോഴേക്കും നമ്മുടെ ഹീറോയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഹീറോയെ തള്ളിക്കൊണ്ട് കുറച്ച് മുന്നിലേക്ക് വന്ന് അവനോട് അവിടെ ഇരിക്കാൻ പറയും. അതേസമയം ഹീറോ ആണെങ്കിൽ തന്റെ നായയോട് കുറച്ച് ദൂരേക്ക് ഓടിപ്പോവാൻ പറയുന്നതും ആ ഒരു നായ പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോകുമ്പോൾ അയാൾ ആ ഒരു നായയെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നായയാണെങ്കിൽ രക്ഷപ്പെട്ടിട്ട് മറ്റൊരിടത്തേക്ക് ഓടിപ്പോകുന്നു. അതേസമയം നമ്മുടെ ഹീറോയുടെ പുറകിൽ നിന്നിട്ട് അവൻ തോക്കും വെച്ച് മുട്ടുകുത്തിയിരിക്കുന്നെല്ലാം പറഞ്ഞ് നമ്മുടെ ഹീറോയെ അങ്ങനെ കളിയാക്കി അവൻ ചിരിക്കുകയെല്ലാം ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ഹീറോ അപ്പുപ്പൻ ആരാണെന്ന് അവൻ അറിയത്തില്ലായിരുന്നു. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് തന്റെ കയ്യിലുള്ള ആ ഒരു കത്തിയെടുത്ത് അവന്റെ തലയിലേക്ക് കുത്തി അങ്ങിറക്കുന്നതും ആ ഒരു സീൻ കാണുമ്പോൾ മനസ്സിലാവും ഹീറോ ആരായിരുന്നു എന്ന്. പിന്നീട് കാണിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ പട്ടാളക്കാരെയും നമ്മുടെ ഹീറോ നിസ്സാരമായിട്ട് തന്നെ കൊല്ലുകയും ചെയ്യും. ഇതിൽ മിക്ക സീനുകളും നമുക്ക് കാണിക്കാൻ പോലും കഴിയത്തില്ല. അതേസമയമാണ് മുന്നിലേക്ക് പോയ ആ ഒരു പട്ടാളക്കാരെ പുറകിൽ നിന്നും ഈ ഒരു വെടിവെച്ചെല്ലാം കേൾക്കുമ്പോഴത്തേക്കും അവരവിടെ വണ്ടി നിർത്തുന്നു. അതേസമയം നമ്മുടെ ഹീറോ ആണെങ്കിൽ തന്റെ ആ ഒരു കുതിരയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവുകയും ചെയ്യും. അങ്ങനെ ആ ഒരു ജനറൽ സംഘവും നേരെ ഇവിടേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കാണ് അവരുടെ കൂടെയുള്ള ഈ 4 പട്ടാളക്കാരെയും കൊന്നിട്ടേക്കുന്നത് അവർ കാണുന്നത്. അതേസമയം തന്നെ നോക്കുമ്പോൾ ഒരുത്തൻ മാത്രം അതിൽ മരിച്ചിട്ടില്ല. അവന്റെ അടുത്തേക്ക് ചെന്ന് ഈ ഒരു ജനറൽ നോക്കുമ്പോൾ അവന്റെ കയ്യിൽ ആ ഒരു സ്വർണ്ണ കല്ലുണ്ട്. അത് കാണുമ്പോഴത്തേക്കും ജനറലിന് മനസ്സിലായി നമ്മുടെ ഹീറോയുടെ കയ്യിൽ ആ ഒരു സ്വർണ്ണം ഉണ്ടെന്ന്. അങ്ങനെ ഈ ഒരു ജനറൽ സംഘവും നമ്മുടെ ഹീറോയെ പിന്തുടരാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഹീറോ തന്റെ കുതിരയായിട്ട് പതിയെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു പീരങ്കി ഇവന്റെ പുറകെ വരുന്നതും ഹീറോ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകാൻ ശ്രമിക്കും. പക്ഷേ അവരാണെങ്കിൽ മിസൈലുകൾ വിടുന്നുണ്ട്, അതേപോലെ തന്നെ വെടിവെക്കുന്നുണ്ട്. ഹീറോ ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് തന്റെ കുതിരയായിട്ട് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ പരിക്കുകളൊന്നും പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ജനറലിനെ
ഹീറോയെ നഷ്ടപ്പെട്ടു. കാരണം ഒരു ചെറിയ കുന്നുപോലെയുള്ള സ്ഥലം ആയതുകൊണ്ട് ഹീറോയെ ഇപ്പോൾ നല്ല രീതിയിൽ കാണാൻ കഴിയത്തില്ല. അതേസമയം തന്നെ ഹീറോ ഇപ്പോൾ ആ ഒരു കുതിരയായിട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുതിരയാണെങ്കിൽ പതിയെ പതിയെ ഓരോ ചുവട് മുന്നിലേക്ക് വെച്ച് നടന്ന് നടന്ന് ഇങ്ങനെ വരുന്നതും പെട്ടെന്ന് ആ കുതിര എന്തിലോ ചവിട്ടി ആ കുതിര അങ്ങ് പൊട്ടിത്തെറിക്കുന്നു. എന്താണെന്ന് കാണിക്കുമ്പോൾ അവിടെ മൈനുകൾ കുഴിച്ചിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്രദേശം മുഴുവനായിട്ടും കുഴിബോംബുകളാണ്. അതെവിടെയൊക്കെ ഉണ്ടെന്ന് ആർക്ക് പറയാൻ പോലും കഴിയത്തില്ല. അങ്ങനെ ഹീറോ തെറിച്ച് വീഴുന്നു. കുറച്ച് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു കുതിര അവിടെ വെച്ച് തന്നെ പൊട്ടിച്ചിതറി. അങ്ങനെ ഹീറോ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്കും ആ സ്വർണ്ണ കല്ലുകളെല്ലാം താഴെ ഇങ്ങനെ വീട് കിടക്കുകയാണ്. അങ്ങനെ അതെല്ലാം എത്രയും പെട്ടെന്ന് എടുത്ത് ബാഗിലേക്ക് ആക്കുകയാണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത് ആ ഒരു സ്വർണം ഉപേക്ഷിക്കാൻ കഴിയത്തില്ല. അങ്ങനെ അതെല്ലാം എടുത്ത് ബാഗിലേക്ക് നിറയ്ക്കുന്ന സമയത്ത് ഹീറോയുടെ മുന്നിലേക്ക് ആ ഒരു ജനറലും സംഘവും പീരങ്കിയായിട്ട് വന്നിങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അവരത്രയും പേര് മുന്നിൽ വന്ന് നിന്നിട്ടും ഹീറോ അതൊന്നും മൈൻഡ് ചെയ്യാതെ ആ ഒരു സ്വർണ്ണ കല്ലുകൾ ഇങ്ങനെ പെറുക്കി എടുത്തുകൊണ്ടിരിക്കുന്നു. ഇത്രയും പേര് മുന്നിൽ വന്ന് നിന്നിട്ടും ഒട്ടും പേടിക്കാതെ ആ സ്വർണ്ണ കല്ലുകളെല്ലാം പെറുക്കിയെടുക്കണമെന്ന് പറഞ്ഞാലേ. അപ്പോഴേക്കും ഹീറോയെ ഷൂട്ട് ചെയ്യാനായിട്ട് വരുമ്പോൾ ജനറലി അവനെ തടയും, വെയിറ്റ് ചെയ്യാൻ പറയും. എന്നിട്ട് ഇവരെല്ലാം ഹീറോയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഹീറോ ആണെങ്കിൽ സ്വർണ്ണ കല്ലുകളെല്ലാം പെറുക്കിയെടുത്തിട്ട് ആ ബാഗും കൊണ്ട് ജനറലിനെ നോക്കിയ ഒരു നിപ്പുണ്ട്. അങ്ങനെ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നതും ജനറൽ ഇപ്പോൾ പറയും ശരി അവനെ ഷൂട്ട് ചെയ്യുന്നു പറയുന്നതും അവൻ ഷൂട്ട് ചെയ്യാനായിട്ട് തോക്കെടുക്കുന്ന സമയത്ത് ഹീറോ പെട്ടെന്ന് കയ്യിലുള്ള ഒരു കല്ലെടുത്ത് മുന്നിലുള്ള ഒരു മൈനിലേക്ക് എറിയുമ്പോഴത്തേക്കും പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ ഇവർക്ക് ഹീറോയെ കാണാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും ഇവർ പെട്ടെന്ന് അവിടേക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ ഹീറോ കയ്യിലുള്ള ആ ഒരു ഷീൽഡ് വെച്ചിട്ട് അതെല്ലാം ഇങ്ങനെ തടയാണ്. അങ്ങനെ ഒരുപാട് നേരം ഷൂട്ട് ചെയ്തതിന് ശേഷം ഹീറോയ്ക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ആ ഒരു ജനറൽ താഴേക്ക് ഇറങ്ങിയിട്ട് മുന്നിലേക്ക് പോകാനായിട്ട് വരുമ്പോൾ ജനറലിന് നല്ല രീതിയിൽ പേടിയുണ്ട്. കാരണം മുന്നിലെല്ലാം കുഴിബോംബുകളല്ലേ, അതുകൊണ്ട് എവിടെയാണെന്ന് അറിയാൻ കഴിയത്തില്ല. അതുകൊണ്ട് കൂടെയുള്ള ഒരുത്തനെ മുന്നിലേക്ക് പറഞ്ഞു വിടും. അങ്ങനെ ആ ഒരു പട്ടാളക്കാരൻ പതിയെ തോക്കും കൊണ്ട് മുന്നിലേക്ക് പേടിച്ചു പേടിച്ച് ഇങ്ങനെ നടന്നു വരുന്നതും പെട്ടെന്ന് അവന്റെ ദേഹത്തേക്ക് ഒരു പ്ലേറ്റ് വന്ന് വീഴുന്നു. എന്താണെന്ന് കാണിക്കുമ്പോൾ അതിൽ ബോംബായിരുന്നു. അവൻ അവിടെ വെച്ച് തന്നെ പൊട്ടിച്ചിതറുകയാണ്. അങ്ങനെ അത് കഴിയുമ്പോഴത്തേക്കും ജനറലി വീണ്ടും രണ്ടുപേരെ കൂടി രണ്ട് വശങ്ങളിലൂടെ ഓടിച്ചെല്ലാൻ പറയും. അങ്ങനെ അവർ രണ്ടുപേരും രണ്ട് വശങ്ങളിലൂടെ ഓടിച്ചെല്ലാണ്. മണ്ടമാരിനി എത്ര നോക്കിയാലും ബോംബുകൾ അവിടെ ഇരിക്കുന്നതെന്ന് ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ. ഓടിച്ചെല്ലുന്ന സമയത്ത് രണ്ടുപേരും സ്പോട്ടിൽ തന്നെ ഈ ബോംബിൽ ചവിട്ടിയിട്ട് പൊട്ടിത്തെറിച്ചു. അങ്ങനെ ഇനി ഇവരുടെ കൂടെയുള്ള പട്ടാളക്കാരെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ അവർക്ക് ആൾബലം കുറയും. അതുകൊണ്ട് തന്നെ ഇവർ പിടിച്ചുകൊണ്ട് വന്നില്ല, ഈ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഫിൻലാൻഡിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന കുറച്ച് സ്ത്രീകൾ ആ ഒരു വണ്ടിയിലുണ്ട്. അവരെ ഇറക്കി വിടാമെന്നും പറഞ്ഞിട്ട് അതിൽ രണ്ട് സ്ത്രീകളെ വന്ന് വിളിക്കുമ്പോഴത്തേക്കാണ് അതിലൊരു സ്ത്രീക്കാണെങ്കിൽ ഒട്ടും വയ്യ, അവരാണെങ്കിൽ നല്ല രീതിയിൽ ദ്രോഹിച്ചിട്ട് അവർക്ക് അനങ്ങാൻ വയ്യാതെ കിടക്കുമ്പോഴത്തേക്കും അതിലൊരു ലേഡി മാത്രം ഞാൻ വരാമെന്നും പറഞ്ഞ് മുന്നിട്ട് ഇറങ്ങി വരും. അങ്ങനെ അവരെ രണ്ടുപേരുടെയും കൈ കയറി വെച്ച് കെട്ടി മുന്നിലേക്ക് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് അവരുടെ പുറകെയാണ് ഇവര് വണ്ടി ഓടിച്ചിട്ട് പോകുന്നത്. അപ്പൊ എന്താണ് വെച്ചാൽ ബോംബുകൾ ഉണ്ടെങ്കിൽ ഇവർക്ക് എന്തായാലും മനസ്സിലാവുമല്ലോ. അങ്ങനെ ആ ഒരു സ്ത്രീകളാണെങ്കിലും നല്ല രീതിയിൽ പേടിച്ചിട്ട് മുന്നോട്ട് നടന്നു പോകുന്നു. അതേസമയം തന്നെ ഇവർ അവിടെ നിന്ന് പോകുന്നതിന് മുന്നേ നമ്മുടെ ഹീറോയുടെ കഴുത്തിലുള്ള ഒരു ലോക്കറ്റ് ഉണ്ട്, അത് അവർക്ക് കിട്ടും. അങ്ങനെ ആ ഒരു ചെയിനിലുള്ള വിവരങ്ങൾ വെച്ചിട്ട് നമ്മുടെ ഹീറോ ആരാണെന്ന് ഇവരുടെ ഹെഡ് ഓഫീസിൽ വിളിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ തിരക്കുമ്പോഴത്തേക്കാണ് ഹീറോയെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയുന്നതും അവൻ ഈ ഒരു ജനറലിനോട് നമ്മുടെ ഹീറോ ആരാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത്. എത്രയും പെട്ടെന്ന് നോർവേയിൽ നിന്ന് ഫിൻലാൻഡിലേക്ക് തിരിച്ചു വരാനായിട്ടാണ് അവരുടെ ജനറൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അയാൾ ചോദിക്കും, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഏഴുപേരെ കൊന്നെന്ന് നീ അദ്ദേഹത്തോട് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, അതെ പറഞ്ഞു, പക്ഷേ തിരിച്ചു പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ്, അതുകൊണ്ട് തിരിച്ചു വരാനായിട്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോഴേക്കാണ് നമ്മുടെ ഹീറോയുടെ പേര് പറയുന്നത്. അറ്റാമി കോർപി എന്നാണ് അവന്റെ പേര്. അതുമല്ല അവനൊരു ഫീനിഷ് കമാൻഡോ ആയിരുന്നു, അവന്റെ യൂണിറ്റിൽ തന്നെ ഏറ്റവും ഭയങ്കരനായിട്ടുള്ള ഒരാൾ. അതുകൊണ്ട് അവനോട് മുട്ടുന്നത് അത്ര ശരിയല്ല എന്നാണ് ജനറൽ എന്നോട് പറഞ്ഞത് എന്നെല്ലാം ഇയാളോട് പറയുമ്പോഴത്തേക്കാണ് ഇവനതൊന്നും കേട്ടിട്ട് വലിയ കാര്യമാവുന്നില്ല. കാരണം ഒരു വയസ്സായിട്ടുള്ള ഇയാള് നമ്മളെന്ത് ചെയ്യാനാണ് എന്ന് നിസ്സാരമായിട്ട് തള്ളിക്കളയാണ്. അപ്പോഴാണ് നമ്മുടെ ഹീറോയെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അവൻ പറയാൻ തുടങ്ങുന്നത്. ശീതകാല യുദ്ധത്തിൽ അദ്ദേഹം നല്ല രീതിയിൽ യുദ്ധം ചെയ്തിരുന്നു. അങ്ങനെ ആ ഒരു യുദ്ധത്തിലാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തെ നഷ്ടമായത്. അതും ക്രൂരനായിട്ടുള്ള ഒരു പ്രതികാര ബുദ്ധിയുള്ള ഒരു പട്ടാളക്കാരനും കൂടിയാണ് അദ്ദേഹം. മറ്റാരിൽ നിന്നും ഉത്തരവുകൾ സ്വീകരിക്കാത്ത ഒരാൾ. അങ്ങനെ അയാളെ നിയന്ത്രിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഒരു ഒറ്റയാൾ പട്ടാളമായിട്ട് റഷ്യക്കാരായിട്ടുള്ള പട്ടാളക്കാരെ കൊല്ലാൻ വേണ്ടി അയാളെ ഒറ്റയ്ക്ക് അവിടേക്ക് പറഞ്ഞു. പക്ഷെ അയാൾ ചെന്ന് കൊന്നിട്ടുള്ളത് ഏകദേശം 300 റഷ്യൻ പട്ടാളക്കാരെയാണ്, അതും ഒറ്റയ്ക്ക്. അങ്ങനെ റഷ്യക്കാർ അവനൊരു പേരിട്ടു. അവരവനെ കോശ എന്നാണ് വിളിക്കുന്നത്, എന്ന് വെച്ചാൽ ദി ഇമ്മോർട്ടൽ. അങ്ങനെ ഇവർ ഒരുപാട് മുന്നിലേക്ക് പോകുമ്പോഴത്തേക്കും ഇപ്പോൾ റോഡ് ക്ലിയർ ആണ്, ഇനി ആ ഒരു കുഴിബോംബുകളുള്ള സ്ഥലങ്ങളില്ല. അതുകൊണ്ട് ആ ഒരു രണ്ട് സ്ത്രീകളെയും വണ്ടികളിലേക്ക് കയറ്റിയിട്ട് ആ ഒരു വോൾഫ് എന്ന് പറഞ്ഞ അവൻ ഈ ഒരു ജനറലിനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇനിയിപ്പോ തിരിച്ചു പോകാൻ പോവാണെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, ഏയ് ഇല്ല, ഒരിക്കലും നമ്മൾ തിരിച്ചു പോയില്ല, അവന്റെ കയ്യിൽ നിന്ന് ആ ഒരു സ്വർണം കണ്ടുപിടിച്ചിട്ടേ നമ്മൾ തിരിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഹീറോയെ വിടാനായിട്ട് ഇവരും തയ്യാറല്ല. അതേസമയം ഹീറോയെ കാണിക്കുമ്പോൾ ഒരുപാട് ദൂരം ആ ഒരു സ്വർണവും കൊണ്ട് നടന്നു വന്നിപ്പോൾ തളർന്ന് ക്ഷീണിച്ചിട്ട് ഒരു കത്തി നശിച്ച വണ്ടിയുടെ അടുത്തായിട്ട് വിശ്രമിക്കാനായിട്ടിരിക്കുകയാണ്.
അതേസമയം തന്നെ നമ്മുടെ ഹീറോയുടെ നായയും കുറച്ച് ദൂരെയായിട്ട് വന്നിങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹീറോ ഒരുപാട് നേരം അവിടെ ഇങ്ങനെ കിടക്കുന്നതും നല്ല രീതിയിൽ മയങ്ങിപ്പോവും. പക്ഷെ കുറെ കഴിയുമ്പോഴത്തേക്കും കാണിക്കുമ്പോൾ ആ ഒരു പട്ടാളക്കാർ ഇപ്പോൾ പുറകിലൂടെ വരുന്നു. അതുമല്ല അവരുടെ കൂടെയാണെങ്കിൽ ഇപ്പോൾ രണ്ട് നായ്ക്കളുമുണ്ട്. അങ്ങനെ ഈ ശബ്ദം കിട്ടും നമ്മുടെ ഹീറോ പെട്ടെന്ന് കണ്ണു തുറന്ന് എഴുന്നേറ്റിട്ട് ആ ഒരു വണ്ടിയുടെ അടുത്തായിട്ട് ഒളിച്ചിങ്ങനെ കിടക്കാണ്. അപ്പോഴേക്കും ഒന്ന് രണ്ട് വണ്ടികൾ ഹീറോയെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ അവർ ഹീറോയെ ശ്രദ്ധിക്കുന്നില്ല. അതേസമയം ഒരു വലിയ ട്രക്ക് ഇങ്ങനെ വരുന്ന സമയത്താണ് ഹീറോ പെട്ടെന്ന് ആ ഒരു ട്രക്കിനടിയിലേക്ക് ഉരുണ്ട് കയറി അതിൽ പിടിച്ചിങ്ങനെ കിടക്കും. ഈ രണ്ട് നായ്ക്കളാണെങ്കിലും ഹീറോയുടെ മണം പിടിച്ചിട്ട് ഇങ്ങനെ പുറകെ നടന്നു വരികയും ചെയ്തു. അങ്ങനെ ആ ഒരു മണം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഹീറോ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ട്രക്കിനടിയിലെ പെട്രോൾ ടാങ്ക് ഉണ്ടല്ലോ അതിങ്ങനെ കുത്തി പൊട്ടിക്കും. കത്തിയുണ്ട് അതിങ്ങനെ കുത്തി പൊട്ടിക്കുമ്പോഴത്തേക്കും ആ ഒരു പെട്രോൾ താഴേക്ക് വീഴുന്നതും നായ്ക്കൾക്ക് പെട്ടെന്ന് മണം പിടിക്കാനായിട്ട് കഴിയുന്നില്ല. അതേസമയം തന്നെ പുറകിൽ വരുന്ന ആ രണ്ട് പട്ടാളക്കാരിലെ ഒരാൾക്ക് വണ്ടിയിൽ നിന്ന് ഇതേപോലെ പെട്രോൾ വീഴുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാവുന്നതും പെട്ടെന്ന് വണ്ടി അവിടെ നിർത്താൻ പറയും. ആഹാ, ഹീറോ പെട്ടെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇവരെ അതിനടുത്തേക്ക് നടന്നു വന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയം കൊണ്ട് അങ്ങനെ ഇവർ കാണുന്നതിന് മുന്നേ ഹീറോ പെട്ടെന്ന് വണ്ടിയുടെ അടിയിൽ നിന്നും ഓടി താഴേക്ക് ഇങ്ങനെ പോകുമ്പോഴത്തേക്കാണ് കൂടെയുള്ളവർ പെട്ടെന്ന് ഹീറോയെ കണ്ടിട്ട് അവനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരവസരത്തിൽ ഹീറോയെ കൊല്ലാനായിട്ട് ഇങ്ങനെ വരുമ്പോൾ ആ ഒരു ജനറൽ പറയും, ഹേയ് വേണ്ട, നായ്ക്കളെ അഴിച്ചുവിടുന്ന് പറയുന്നത്. ഈ രണ്ട് നായ്ക്കളും കൂടി നമ്മുടെ ഹീറോയെ കടിക്കാനായിട്ട് വരുന്നു. ഹീറോ ആണെങ്കിൽ ഓടി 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 അവസാനം ഒരു പുഴയുടെ അടുത്താണ് നിൽക്കുന്നത്. അപ്പൊ ഈ നായ്ക്കൾ അടുത്തേക്ക് വരുന്നതും ഹീറോ എന്താ ചെയ്യുന്നത് വെച്ചാല് പെട്ടെന്ന് തീപ്പെട്ടി എടുത്ത് ഇങ്ങനെ കാണിക്കുന്നു. കാരണം ഹീറോയുടെ ദേഹത്ത് ആ ഒരു പെട്രോൾ വീണ് കിടപ്പുണ്ട്. എന്നിട്ട് തന്റെ ദേഹം തന്നെ തീ പിടിപ്പിച്ചിട്ട് നേരെ ഓടി വന്ന് ആ ഒരു വെള്ളത്തിലേക്ക് എടുത്ത് അങ്ങ് ചാടുന്നതും നായ്ക്കൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ വെള്ളത്തിലേക്ക് ചാടിയ നമ്മുടെ ഹീറോ മുകളിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നമ്മുടെ ജനറലും സംഘവും കരയിൽ വന്നിങ്ങനെ കാത്തു നിൽക്കാണ്. എന്നിട്ട് ഉള്ളിലേക്ക് വെടിയെല്ലാം വെക്കുന്നുണ്ട്. പക്ഷെ ബുള്ളറ്റ് നല്ല രീതിയിൽ കൊള്ളത്തില്ല. അങ്ങനെ മുകളിലേക്ക് വരും. എത്ര നേരാവോ ഇരിക്കുമെന്ന് അറിയാലോ, ഇമ്മോർട്ടൽ എന്നെല്ലാം പറഞ്ഞിട്ട് വെള്ളത്തിനടിയിൽ എന്തായാലും ശ്വാസം പിടിച്ച് നിൽക്കാൻ കഴിയത്തില്ല എന്ന് പറയുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോ ആരാ മോനെന്ന് ഇവർക്ക് സത്യത്തിൽ അറിയത്തില്ല. ഒരുപാട് നേരമായിട്ടും ഹീറോ മുകളിലേക്ക് വരാത്തത് കൊണ്ട് ഇവർക്ക് തന്നെ ദീക്ഷയായി. അപ്പോഴേക്കും ജനറല് ഒരാളോട് പറയും, താഴേക്ക് പോയിട്ട് ആ സ്വർണം എടുത്തുകൊണ്ട് വരാൻ പറയുന്നതും അതിലൊരു പട്ടാളക്കാരൻ വെള്ളത്തിലേക്ക് എടുത്തങ്ങ് ചാടും. ചാടിയിട്ട് അടിയിലേക്ക് വന്ന് ഹീറോയെ നോക്കാണ്. പക്ഷെ എവിടെയും കാണുന്നില്ല. നോക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോ പതിയെ അവന്റെ പുറകിലൂടെ വന്നിട്ട് പെട്ടെന്ന് കത്തിയെടുത്ത് അവന്റെ കഴുത്ത് മുറിച്ച് ആ ഒരു കഴുത്തിലേക്ക് വായങ്ങ് വെക്കും. കാരണം അവന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ഒരു വായു പെട്ടെന്ന് വലിച്ചെടുക്കാണ്. കാരണം അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വെള്ളത്തിനടിയിൽ വീണ്ടും ഹീറോയ്ക്ക് നിൽക്കാൻ കഴിയും. അങ്ങനെ അടിയിലേക്ക് പോയവൻ ഇതുവരെ മുകളിൽ വരാത്തത് കൊണ്ട് അടുത്ത രണ്ടുപേരെയും കൂടി പറഞ്ഞു കൊടുന്നു. അവര് രണ്ടുപേരും ഒരു ബോട്ടിൽ വന്നിട്ട് അതിലൊരുത്തൻ പെട്ടെന്ന് വെള്ളത്തിലേക്ക് എടുത്തങ്ങ് ചാടും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവനും മുകളിലേക്ക് വരുന്നില്ല. കാരണം അവനെയും നമ്മുടെ ഹീറോ കൊന്നു. ആ വെള്ളം മാത്രമേ രക്തം കൊണ്ട് കലങ്ങുന്നത് ഇവർക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു ബോട്ടിലിരിക്കുന്നവനാണെങ്കിൽ നല്ല രീതിയിൽ പേടിച്ചു. അവൻ ഇനി വെള്ളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ചാവുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് അവനിങ്ങനെ പേടിച്ചിരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോ ആ ബോട്ടിന്റെ അടുത്തായിട്ട് തന്നെ അവൻ്റെ അടുത്ത് പൊങ്ങി ഇങ്ങനെ വരുന്നു. അവനാണെങ്കിൽ പേടിച്ചിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ജനറലിൽ നോക്കുമ്പോൾ അവൻ പേടിച്ചിട്ട് ആ ഒരു ബോട്ടും കൊണ്ട് മറുകരയിലേക്ക് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ജനറൽ പറയും, അവൻ പേടിച്ചിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് അവനെ ഷൂട്ട് ചെയ്ത് കൊല്ലാൻ പറയുന്നതും കൂടെയുള്ള ആ ഒരു പട്ടാളക്കാരനെ ബോട്ടിൽ വെച്ച് തന്നെ ഷൂട്ട് ചെയ്ത് ഇവർ കൊല്ലുകയും ചെയ്യും. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ബോട്ട് വീണ്ടും കരയിലേക്ക് തന്നെ പോകുന്നു. കാരണം നമ്മുടെ ഹീറോ ആ ഒരു ബോട്ടിന്റെ മറവ് പിടിച്ച് കരയിലേക്ക് വന്നിട്ട് ആ മരിച്ച പട്ടാളക്കാരനെ എടുത്ത് തോളിലിട്ട് അവനെയും കൊണ്ട് ഓടുകയാണ്. ഓടുമ്പോഴത്തേക്കും ഇവരിവിടെ നിന്നിട്ട് ആ ഒരു മെഷീൻ കണ്ട് ഉപയോഗിച്ചിട്ട് ഹീറോയെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഹീറോയ്ക്ക് അത് വലിയ രീതിയിൽ കൊള്ളുന്നില്ല. ഹീറോയുടെ ദേഹത്ത് ബുള്ളറ്റ് ഒന്നും അധികം രീതിയിലും കൊള്ളാതെ ഹീറോ ഒരു വിധത്തിൽ അപ്പുറത്തേക്ക് ചെന്നു. അങ്ങനെ വീണ്ടും ഹീറോയ്ക്ക് ഇവരെ മിസ്സായേ. പക്ഷെ അതേസമയം മറ്റൊരു കാര്യം, ഹീറോയുടെ നായ ഇപ്പോൾ ഇവരുടെ കയ്യിൽ പെട്ടുപോയി. കാരണം ആ ഒരു നായ ഹീറോയെ അന്വേഷിച്ച് ആ ഒരു പുഴയുടെ അടുത്തേക്ക് വരുന്നതും നമ്മുടെ ജനറല് ആ ഒരു നായരെ പിടിച്ചങ്ങ് വയ്ക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോയെ കാണിക്കുമ്പോൾ ഹീറോ ഇപ്പോൾ യുദ്ധം നടന്നു കഴിഞ്ഞ ആ ഒരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരുപാട് വീടുകളും മറ്റും കത്തി നശിച്ച് അവിടെ നിന്ന് ഒരൊറ്റ മനുഷ്യരെ പോലും കാണാനില്ല. അങ്ങനെ ഹീറോ ഒരുപാട് ദൂരം നടന്ന് ഒരു തകർന്നു വീണ വീടിനടുത്തേക്ക് വന്നിട്ട് അതിനടിയിലായിട്ട് ഒരു ഭാഗത്ത് കയറി അവിടെ കുറച്ച് നേരം ഉറങ്ങാമെന്ന് പറഞ്ഞ് അവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. അങ്ങനെ ഒരുപാട് നേരം അവിടെ കിടന്നിങ്ങനെ ഉറങ്ങുമ്പോഴത്തേക്കും എന്തോ ഒരു ശബ്ദം കേട്ട് ഹീറോ പെട്ടെന്ന് എഴുന്നേറ്റ് വെളിയിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കാണ് തൻ്റെ ആ ഒരു നായ അവന്റെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വരുന്നത്. ആകെ സന്തോഷമായി. ആ ഒരു നായനെ എങ്ങനെ കിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ ഹീറോ സന്തോഷിച്ച് നായനെ ഇങ്ങനെ തൊടുമ്പോഴത്തേക്കും ആഹാ, അവിടുത്തെ ഒരു മുട്ടൻ പണി നമ്മുടെ ഹീറോയ്ക്ക് വെച്ചിട്ടുണ്ട്. നായയുടെ ദേഹത്ത് ഒരു ചെറിയ ബോംബ് വെച്ച് കെട്ടിയിട്ടാണ് അവർ വിട്ടിട്ടുള്ളത്. ഇത് കാണുന്നതും ഹീറോ പെട്ടെന്ന് ആ ഒരു ബോംബ് എടുത്ത് ദൂരേക്ക് എറിയുന്ന സമയം കൊണ്ട് അത് പൊട്ടിത്തെറിക്കുമ്പോൾ ആ ഒരു ഫോഴ്സിൽ ഹീറോ ഒന്ന് താഴെ വീഴുമ്പോൾ ഹീറോയുടെ ബോധം പോയി. കുറച്ച് കഴിഞ്ഞ് കാണിക്കുമ്പോൾ നമ്മുടെ ജനറലും അവന്റെ ആളുകളും കൂടി ചേർന്ന് ഹീറോയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ഹീറോയെ വലിച്ചെടുത്തിട്ട് പോവാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ ജനറലിനെ എന്താണ് പറയേണ്ടതെന്ന് വെച്ചാൽ ഇതേ ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ചെയ്ത ഒരാളെ ഈ ജനറൽ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ കണ്ടോ? ജനറൽ നേരെ നമ്മുടെ ഹീറോയെ വലിച്ചെടുത്തുകൊണ്ട് പോയി അവിടെയുള്ളൊരു കൊടിമരമുണ്ട് അതില് കെട്ടിത്തൂക്കും. അങ്ങനെ നമ്മുടെ ഹീറോയെ അവരുടെ മുന്നിലിട്ട് തന്നെ തൂക്കി കൊല്ലാണ്. ഹീറോ ഒരുപാട് നേരം ആ ഒരു കയറിൽ കിടന്നിട്ട് അങ്ങനെ പിടച്ച് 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 അവസാനം നമ്മുടെ ഹീറോയുടെ കാലുകൾ രണ്ടും അനങ്ങാതെ ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ നമ്മുടെ ഹീറോ മരിച്ചോ എന്ന് ചോദിച്ചാൽ
മരിച്ചു. അങ്ങനെ ഹീറോ മരിച്ചെന്ന് ഉറപ്പുവരുത്തുന്നതും ഇവരുടെ കൂടെയുള്ള ഒരുത്തൻ പെട്ടെന്ന് തന്റെ തലയിലുള്ള ഒരു ഹെൽമെറ്റ് അങ്ങ് വരും. കാരണം എന്താ വെച്ചാൽ ഇത്രയും പേരെ കൊന്ന ഒരു വലിയ പട്ടാളക്കാരനല്ലേ. അതുകൊണ്ട് ഹീറോയോടുള്ള ഒരു റെസ്പെക്ട് കാരണം ഹെൽമെറ്റ് ഇങ്ങനെ ഊരുമ്പോഴത്തേക്കും നമ്മുടെ ജനറലിൽ നോക്കുമ്പോൾ ശരിയാണ് പുള്ളിക്കാരൻ എന്തായാലും ഒരു ബഹുമാനം എന്നുള്ള രീതിയിൽ, ഇത്രയും പേരെ കൊന്ന ഒരു വലിയ പട്ടാളക്കാരനല്ലേ, ഇവരെ പോലും വിറപ്പിച്ച ഒരാളല്ലേ, അതുകൊണ്ട് ഒരു ബഹുമാനം കാണിക്കാന്ന് പറഞ്ഞ് തലയിലെ തൊപ്പിയും മാറ്റി മറ്റേ ആൾ തോക്കും മാറ്റിയിട്ട് ആ ജനറലിന്റെ പതിയെ ഹീറോയുടെ അടുത്തേക്ക് വന്നിട്ട് ഹീറോയെ ഇങ്ങനെ തട്ടി നോക്കുകയാണ്. അപ്പോൾ ഹീറോ അനങ്ങാതെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ മരിച്ചെന്ന് ഉറപ്പുവരുത്തി. അതുകൊണ്ട് അതിലൊരു സ്വർണ്ണക്കല്ലെടുത്ത് ഹീറോയുടെ പോക്കറ്റിലേക്ക് വെച്ചിട്ട് അവർ മൂന്നുപേരും അവിടെ നിന്ന് കളിച്ച് ചിരിച്ച് ഇങ്ങനെ പോകുന്നു. അയ്യോ, കൊച്ചുകുട്ടികൾ പോകുന്നത് പോലെ കളിച്ച് ചിരിച്ച് പോകുന്നുണ്ടോ, ഇനി മരിക്കാൻ പോകുന്ന മനുഷ്യന്മാരാണ്. കാണിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോ ഇപ്പോഴും മരിച്ചിട്ടില്ല. കാരണം വെള്ളത്തിനടിയിൽ അത്രയും നേരം ശ്വാസം പിടിച്ച് കിടക്കാൻ പറ്റുന്ന ഒരു മനുഷ്യന് ഈ തൂക്കുകയറൊക്കെ വെറും നിസ്സാരം. ഹീറോ ഇപ്പോഴും മരിക്കാതെ അങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. പക്ഷെ കഴുത്തിൽ കയറ് മുറുകുന്നുണ്ട് എങ്കിലും അത് പിടിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് കഴുത്തിൽ കയറ് മുറുകിയിരിക്കാതിരിക്കാൻ വേണ്ടി തന്റെ ആ ഒരു കൈഭാഗം അടുത്തുള്ള ഒരു കമ്പിയിലേക്ക് കുത്തി ഇറക്കി അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ അത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ദിവസം രാവിലെയായി. അതുവരെയും നമ്മുടെ ഹീറോ അങ്ങനെ തന്നെ കിടക്കുന്നു. ആ ഒരു നായയാണെങ്കിൽ അവന്റെ അടുത്ത് തന്നെയുണ്ട്. അതേസമയം മുകളിലൂടെ യുദ്ധവിമാനങ്ങൾ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇതൊരു പഴയ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് പതിയെ വിറച്ചിട്ട് അതിന്റെ ഒരു ഭാഗം വെയിറ്റ് കൊണ്ട് ഒരു വശത്തേക്ക് ചരിയാൻ തുടങ്ങും. അപ്പോഴേക്കും ഹീറോ പതിയെ പതിയെ ശരീരം അങ്ങോട്ടും ഇങ്ങോട്ട് ആട്ടിയാട്ടി കയറ് പതിയെ പതിയെ താഴേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവരുന്ന അതേ സമയത്ത് ഇവിടേക്ക് വേറെ രണ്ട് പട്ടാളക്കാർ ഇങ്ങനെ വരുന്നു. അവര് പെട്രോളോ മറ്റോ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അങ്ങനെ അവരവിടെ എല്ലാം നോക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോയെ കാണുന്നുണ്ട്. കാണുമ്പോഴത്തേക്കും അവരാധികാരിയാക്കുന്നില്ല. പക്ഷേ ഹീറോ ഈ കയർ അനക്കി അനക്കി പെട്ടെന്ന് താഴെ വന്ന് വീഴുന്നതും അതിലൊരുത്തൻ പെട്ടെന്ന് അവിടേക്ക് വരാൻ നിൽക്കുന്നു. അപ്പോഴേക്കും അവന്റെ കൂടെയുള്ളവൻ പറയും, ദേ അവിടെ ഒരു നായ നിന്ന് കുരയ്ക്കുന്നുണ്ടോ, അതിനെ ഷൂട്ട് ചെയ്ത് കൊല്ലി, എന്നിട്ട് അയാളെ കൊന്നിട്ട് വാ എന്നും പറഞ്ഞ് അവനെ പറഞ്ഞു വിടുമ്പോഴത്തേക്കാണ് അവൻ അടുത്തേക്ക് വന്നത്. നമ്മുടെ ഹീറോയുടെ അടുത്തേക്ക് വന്നിട്ട് തൂക്കെടുത്ത് ഇങ്ങനെ ചൂണ്ടുന്നതും ഹീറോ പെടുന്ന അവന്റെ കാലിലേക്ക് ഒരു ഒറ്റയടി ആടികൊണ്ട് അവൻ വീഴുമ്പോഴത്തേക്ക് അവന്റെ തല വന്ന് തറയിൽ ഇടിച്ചിട്ട് അവൻ സ്പോട്ടിൽ തന്നെ അവിടെ വെച്ച് മരിക്കും. അപ്പോ കൊല്ലാൻ പോയവൻ ഇത്രയും നേരമായിട്ട് തിരിച്ചു വരാത്തത് കാരണം അവൻ അവിടേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കാണ് പറഞ്ഞു വിട്ടവൻ അവിടെ കിടക്കുന്നു. കാണിക്കുമ്പോൾ നമ്മുടെ ഹീറോ പുറകിലൂടെ വന്നിട്ട് അവന്റെ തലയിലേക്ക് ഒരു ഒറ്റയടി, അങ്ങനെ അവനും അവിടെ വന്ന് വീണു. അങ്ങനെ അവനെ അഴിച്ച് അവിടെ ഇട്ടിട്ട് നമ്മുടെ ഹീറോ തന്റെ കയ്യിലുള്ള ഒരു സ്വർണം എടുത്ത് മണലിലേക്ക് ഇട്ട് അതിട്ടങ്ങ് മൂടുകയാണ്. കാരണം ഇനിയിപ്പോ അതിന്റെ പുറകെ പോയിട്ട് ഒരു കാര്യമില്ല. അവന്റെ സ്വർണം കൊണ്ട് അവരിപ്പോ ഒരുപാട് ദൂരം പോയി കാണും. അതുകൊണ്ട് ആകെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഈ രണ്ടുപേരും വന്നിട്ടുള്ളത് ഒരു ചെറിയ പ്ലെയിനിലാണ്. അത് കാണുന്നതും ഹീറോയ്ക്ക് വീണ്ടും ആത്മവിശ്വാസം കിട്ടി. കാരണം തന്റെ സ്വർണം മുഴുവൻ തിരിച്ചെടുക്കാൻ വേണ്ടി ഹീറോ അവിടേക്ക് പോകാനായിട്ട് തയ്യാറാവുള്ളൂ. പക്ഷെ അതിന് മുന്നേ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയത്തില്ല. അവന്റെ ഓരോ ശരീരത്തിന്റെ ഭാഗവും മുറിഞ്ഞിരിക്കുകയാണ്. അതിനകത്താണെങ്കിൽ ഈ ബോംബ് പൊട്ടിത്തെറിച്ചപ്പോൾ അതിൽ നിന്നും കയറിയ ഇരുമ്പ് പീസുകളെല്ലാം ഓരോന്നായിട്ട് വലിച്ചിളക്കി തന്റെ ദേഹത്ത് ആ ഒരു മുറിവുകളെല്ലാം ഉണക്കുന്ന രീതിയുണ്ട്. സത്യം പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കാൻ കഴിയത്തില്ല. അതുപോലുള്ളൊരു സീനുകളാണ്. അങ്ങനെ അതെല്ലാം ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ അടികൊണ്ട് താഴെ വീണ ഒരു പട്ടാളക്കാരൻ ബോധം വന്ന് ഇതെല്ലാം കണ്ട് ഇവൻ ആരടാന്നും പറഞ്ഞിട്ട് മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കുറെ കഴിഞ്ഞ് തന്റെ നായനെ അവിടെ നിർത്തിയതിനു ശേഷം ഹീറോ ആ ഒരു പ്ലെയിനും എടുത്തിട്ട് അവിടെ നിന്നും പോവാണ്. വല്ല കാര്യം ഉണ്ടായിരുന്നോ ആ ഒരു ജനറലിന്? ഉറങ്ങിക്കിടന്ന സിംഹത്തെ തട്ടി വിളിച്ചതുപോലെയായി ഇപ്പോ. അങ്ങനെ പോയിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു ഇപ്പോതേ. അതേസമയം നമ്മുടെ ജനറലും സംഘവും വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് മുന്നിൽ എന്തോ ഇങ്ങനെ കിടക്കുന്നത് കണ്ട് ഇവർ വണ്ടി നിർത്തി താഴെ ഇറങ്ങുന്നത് നോക്കുമ്പോഴത്തേക്കും അതൊരു പ്ലെയിൻ ആയിരുന്നു. ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് അറിയാതെ എല്ലാവരും പേടിച്ചിട്ട് അത് പോയി പരിശോധിക്കാൻ പറയും. അങ്ങനെ അതിലൊരുത്തൻ നേരെ ചെന്ന് ആ ഒരു പ്ലെയിൻ തുറന്നിട്ട് നോക്കുമ്പോഴത്തേക്കാണ് അതിനകത്ത് പൈലറ്റ് കിടപ്പുണ്ട്. പക്ഷേ അവിടെയാണ് ഒരു ട്വിസ്റ്റ്. ആ ഒരു പൈലറ്റിന്റെ കഴുത്തിൽ ഒരു കയർ കിടക്കുന്നു. ആ കയർ കാണുന്നതും അവൻ പറയും, ഇതെങ്ങനെ ഇവിടെ എത്തി? അല്ല, ഈ ഒരു കയർ എന്റെ കയറാണ്. അതും നമ്മൾ അയാളെ കൊല്ലാൻ ഉപയോഗിച്ചതെന്ന് പറയുന്നതും ആഹാ, നമ്മുടെ ഹീറോ തിരിച്ചു വന്നവർക്ക് മനസ്സിലായി. അപ്പോഴേ നമ്മുടെ ജനറലിന്റെ നെഞ്ചിടിക്കാൻ തുടങ്ങി. ഇങ്ങനെ കൊന്നാലും കൊന്നാലും തിരിച്ച് എങ്ങനെ വരുന്നെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ജനറൽ പറയും, ശരി, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവാം, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ടെന്നും പറഞ്ഞ് ഇവർ അവിടെ നിന്ന് വണ്ടിയെടുത്ത് സ്പീഡിന് ഇങ്ങനെ പോവാണ്. അങ്ങനെ വണ്ടിയെടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോഴത്തേക്കും പുറകിൽ ആ ഒരു സ്ത്രീകളെല്ലാം പിടിച്ചിട്ടിട്ടുണ്ടല്ലോ. ആ ഒരു വണ്ടിക്കകത്തിരിക്കുന്ന ഒരു പട്ടാളക്കാരൻ പേടിച്ചിട്ട് ഇതേപോലെ നമ്മൾ കൊന്ന ആ ഒരുത്തൻ തിരിച്ചു വന്നു എന്ന് ഇങ്ങനെ പറയുന്നതും അവനും പതിയെ പേടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കാണ് ഇതിനകത്തുള്ള ഒരു പെണ്ണ് പെട്ടെന്ന് ഇവരെ സംസാരിക്കുന്നത് ഇവരുടെ പേടി കണ്ടിട്ട് പെട്ടെന്ന് ചിരിക്കുന്നത്. അങ്ങനെ പുറകിൽ ഈ വണ്ടിയുടെ പുറകിൽ എന്തോ ശബ്ദം കേട്ട് അതിലൊരുത്തൻ പെട്ടെന്ന് വെളിയിലേക്ക് നോക്കുന്നത് അവന്റെ ശരീരത്തിലേക്ക് ഒരു പിക്കാസ് കയറുന്നു. എന്നിട്ട് അവനെ വലിച്ച് താഴെയിടുന്നതും അവന്റെ ദേഹത്തേക്ക് ആ ഒരു പീരങ്കി കയറി അവൻ അവിടെ വെച്ച് തന്നെ മരിക്കുകയാണ്. അതേസമയം അകത്തുള്ള മറ്റൊരുത്തനെയും നമ്മുടെ ഹീറോ കൊന്നിട്ട് അതിനകത്ത് ഈ കയറി വരുമ്പോഴത്തേക്കും ആ ഒരു സ്ത്രീകളെല്ലാം പേടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഹീറോ ആ ഒരു തോക്കെടുത്ത് അതിലുള്ള ആ ഒരു പെണ്ണിന്റെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുക്കുന്നു. അതേപോലെ തന്നെ അവർക്ക് യൂസ് ചെയ്യാനായിട്ട് ഒരുപാട് തോക്കുകൾ നമ്മുടെ ഹീറോ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം എല്ലാവർക്കും ആയിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഹീറോ ഈ ഒരു വണ്ടിക്കകത്ത് കയറിയ കാര്യം മറ്റാരും ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അതേസമയം ഈ ഒരു ലേഡീസിൽ ഇരിക്കുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, അത് ഓടിക്കുന്ന ഒരു ഡ്രൈവർ അവരാണെങ്കിലും ഒന്നും അറിയാതെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുകളിൽ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു. അപ്പൊ ആ ഡ്രൈവർ പെട്ടെന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ആരോ ഒരാൾ അതിൽ തട്ടുന്ന ശബ്ദമാണ്. നോക്കുമ്പോഴത്തേക്ക് ആ ഒരു പിക്കാസ് പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. ഒരു തവണ ഇറക്കി ഒന്നും അയാളുടെ തലയിൽ കൊണ്ടില്ല, രണ്ടാമത്തെ തവണ അയാളുടെ തലയിലേക്ക് അത് വെട്ടി ഇറക്കിയിട്ട് അയാളെ എടുത്ത് വെളിയിലേക്ക് കളയും. ആ ഒരു സമയം കണ്ട് വണ്ടി കൺട്രോൾ ചെയ്യുന്നത് അതിലൊരു സ്ത്രീയാണ്. അതേസമയം നമ്മുടെ ഹീറോ ഈ വണ്ടിയുടെ മുകളിലിരിക്കുന്നു. എന്നിട്ട് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കാനായിട്ട് പറയുമ്പോഴത്തേക്കും അവള് വണ്ടി പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്നതും പുറകിൽ വരുന്ന ആ ഒരു പീരങ്കിയുടെ ആ ഒരു കുഴലുണ്ടല്ലോ, അത് ഈ വണ്ടിക്ക് അകത്തേക്ക് കയറി വരും. അങ്ങനെ കയറി വരുമ്പോൾ അകത്തിരിക്കുന്നവർക്ക് മുന്നിൽ എന്താണ് നടക്കുന്നത് വ്യക്തമായിട്ട് കാണാൻ കഴിയത്തില്ല. ആ ഒരു സമയം കണ്ട് നമ്മുടെ ഹീറോ ആ ഒരു പീരങ്കിയുടെ മുകളിലേക്ക് ചാടിയും കയറും. എന്നിട്ട് വീണ്ടും സാധാരണ പോലെ ഈ ഒരു വണ്ടി എഴുതുന്ന മുന്നോട്ട് പോകുന്നു. അപ്പൊ ഹീറോ മുകളിലിരിക്കുന്നത് ഇവർ കാണുന്നതുമില്ല. അതേസമയമാണ് ഈ ഒരു ലേഡീസ് എല്ലാം ഇരിക്കുന്ന ആ ഒരു വണ്ടിയുടെ മുന്നിലായിട്ട് കുറച്ച് പട്ടാളക്കാരി മദ്യമെല്ലാം കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അവരോടിക്കുന്ന ആ ഒരു വണ്ടി പതിയെ ഹോൺ അടിച്ചിട്ട് ഓവർടേക്ക് ചെയ്ത് ആ ഒരു ട്രക്കിനോടൊപ്പം തന്നെ കൂടെ പോവാണ്. കൂടെ പോകുമ്പോഴത്തേക്ക് അയാൾ നോക്കുമ്പോൾ ഡ്രൈവ് ചെയ്യുന്നത് ഒരു ലേഡി, ആഹാ അത്രയ്ക്കായതും പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ നോക്കുന്നതും അവള് ഇവനെ നോക്കിയാൽ ചിരിക്കുന്ന അതേ സമയത്ത് കാണിക്കുമ്പോൾ ഒരു മാസ സീനുണ്ട്. അതിനകത്ത് അത്രയും നേരം കഷ്ടതകളെല്ലാം അനുഭവിച്ച് കിടന്ന ആ ഒരു സ്ത്രീകളെല്ലാം കൂടി ചേർന്ന് നമ്മുടെ ഹീറോ കൊടുത്ത ആ ഒരു തോക്കുകളുണ്ടല്ലോ അതെടുത്തിട്ട് ആ ഒരു വശത്തുള്ള തുണി അങ്ങനെയും മാറ്റി പുറകിലിരിക്കുന്ന എല്ലാ പട്ടാളക്കാരെയും അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത കൊല്ലാണ്. ടപ്പേ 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 എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പിടിച്ചു കൊല്ലും. അതേപോലെ തന്നെ അവരുടെ ആ ഒരു ഡ്രൈവറിനെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നതും ഇവരുടെ വണ്ടി നിയന്ത്രണം വിട്ട് മറ്റൊരു വശത്തേക്ക് പോകുന്നു. അപ്പൊ നമ്മുടെ ജനറലിന് ഈ ഒരു കാര്യങ്ങളൊന്നും പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. അതേസമയം ടാങ്കറിന്റെ മുകളിൽ നമ്മുടെ ഹീറോ ആ ഒരു പിക്കാസു കൊണ്ട് അതിൽ വെട്ടുന്ന ശബ്ദം കേൾക്കുന്നതും വോൾഫ് എന്ന് പറഞ്ഞ അവൻ പെട്ടെന്ന് മുകളിലേക്ക് ദേശീയക്കാരന്റെ മുകളിലേക്ക് ചെല്ലുകയാണ്. ചെന്ന് കേറിക്കോട് ഇപ്പൊ കൊള്ളു എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്കും അവനങ്ങനെ ചാടി മുകളിലേക്ക് കയറിയിട്ട് ഹീറോയുടെ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നു. ഹീറോ ആണെങ്കിൽ തിരിച്ചും കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ട് കൊഴുതോ ഒരവസരത്തിൽ ആ ഒരു പിക്കാസു കൊണ്ട് അവന്റെ മുഖത്തേക്ക് ഒരു വെട്ടും പെട്ടിയിട്ട് അവനെ വലിച്ച് താഴേക്കിടും. അങ്ങനെ അവര് രണ്ടുപേരും താഴെ വീഴുന്നതും ജനറലിൽ പെട്ടെന്ന് ഇതൊന്നും വലിയ കാര്യമാക്കാതെ ജനറൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞാല് ജനറലിനെ രക്ഷപ്പെട്ട് പോകാനായിട്ട് അവിടെ ഒരു കാര്യം കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ജനറൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു വോൾഫ് എന്ന് പറഞ്ഞ അവനെ ഇവിടെ അടിച്ചിട്ടിട്ട് ഹീറോ നല്ല രീതിയിൽ ആ റോഡിലിട്ട് തന്നെ അവനെ അടിക്കാണ്. അവനാണെങ്കിൽ കരഞ്ഞു വിളിച്ചെല്ലാം പറയുന്നുണ്ട് നേരത്തെ എന്ത് അഹങ്കാരം കാണിച്ചവനാണ്. അങ്ങനെ ഹീറോ അവനെ അടിച്ചോണ്ട് നിൽക്കുമ്പോഴത്തേക്കാണ് പുറകിലെ ഒരു ബൈക്കില് രണ്ട് പട്ടാളക്കാർ ഇങ്ങനെ വരുന്നത്. ഹീറോ ഇവിടെ ഈ പിക്കാസും കൊണ്ട് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ അവർ പേടിച്ചു പോകും. കാരണം എത്ര കൊല്ലാൻ ശ്രമിച്ചിട്ടും മരിക്കാത്തവനാണ്, ഇനി അവനോട് മുട്ടാൻ നിൽക്കണോ എന്നുള്ള രീതിയിൽ അവർ രണ്ടുപേരും ആ ഒരു വണ്ടിയും കളഞ്ഞ് അവിടെ നിന്ന് ഒരു ഒറ്റ ഓട്ടം ജീവനും കൊണ്ട് അങ്ങനെ ഹീറോ വോൾഫ് എന്ന് പറഞ്ഞ അവനെ അവിടെ ഉപേക്ഷിച്ചിട്ട് ആ ഒരു ബൈക്ക് എടുത്ത് നമ്മുടെ ജനറലിന്റെ പുറകെ പോവാണ്. അതേസമയം അവനാകെ സമാധാനിച്ച് ഓ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ദാ വരുന്നു ആ പുറകെ നമ്മുടെ ലേഡീസ് എല്ലാവരും കൂടി ചേർന്ന്. കാരണം ഇവനാണ് അവരെ കൂടുതലായിട്ട് റേപ്പ് ചെയ്യുകയും അതേപോലെ തന്നെ ഉപദ്രവിക്കുകയെല്ലാം ചെയ്തത്. കൈ കിട്ടിയാ വെച്ചേക്കോ ഇല്ല, തോക്കും കൊണ്ട് അങ്ങനെ അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നു. ഒരു മാസ സീൻ തന്നെയാണത്. അതേസമയം നമ്മുടെ ജനറലും കൂടെയുള്ള അവനും നേരെ വരുന്നവിടെയാണ് വെച്ചാൽ ഒരു പ്ലെയിനിന്റെ അടുത്തേക്കാണ്. ഇതിൽ കയറി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഹീറോയ്ക്ക് പിന്നെ ജനറലിനെ കിട്ടത്തില്ല. അങ്ങനെ ജനറലും അവനും താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ പൈലറ്റ് അവിടെ തന്നെ ഉണ്ട്. അപ്പോഴേക്ക് എത്രയും പെട്ടെന്ന് പോകാന്നും പറഞ്ഞ് കൂടെയുള്ള ആ ഒരു പീരങ്കി ഓടിച്ച ആ ഒരു ഡ്രൈവർ ഉണ്ടല്ലോ, അവനെയും നമ്മുടെ ജനറൽ ഷൂട്ട് ചെയ്ത കൊന്നിട്ട് ആ ഒരു സ്വർണവും കൊണ്ട് ഇവരെങ്ങനെയെങ്കിലും ആ ഒരു പ്ലെയിനിൽ കയറി പെട്ടെന്ന് പ്ലെയിൻ സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കാണ് ജനറൽ ഇപ്പോൾ വിശ്വസിച്ചിരിക്കുകയാണ് രക്ഷപ്പെട്ടെന്നുള്ള രീതിയിൽ വിശ്വസിച്ചിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും പ്ലെയിൻ മുന്നിലേക്ക് ഓടി പോകുന്ന സമയത്ത് മുന്നിൽ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോ ആ ഒരു ബൈക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഹീറോയുടെ കയ്യിലുള്ള ആ ഒരു തോക്ക് ഉപയോഗിച്ചിട്ട് ഈ പ്ലെയിനിലേക്ക് ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരാണെങ്കിലും പ്ലെയിൻ നിർത്താതെ ഓടിച്ചുകൊണ്ടേ പോകുന്നു. ഒരവസരത്തിൽ ആ ഒരു ആ പൈലറ്റിന്റെ തോളിൽ ബുള്ളറ്റ് കൊള്ളുന്നുണ്ട്. എന്നിരുന്നാൽ അയാൾ എങ്ങനെയെങ്കിലും ആ ഒരു പ്ലെയിൻ ഓടിച്ചിട്ട് മുകളിലേക്ക് ഉയർത്താനായിട്ട് ഇങ്ങനെ വരുന്നതും ഹീറോ രണ്ട് കൽപ്പിച്ച ആ ഒരു പിക്കാസും കൊണ്ട് ഈ ഒരു പ്ലെയിനടിയിലേക്ക് ഇങ്ങനെ വരികയാണ്. ആ ഒരു സമയം കൊണ്ട് ഇവർ ആകാശത്തേക്ക് ഉയർന്നു പോകുന്നതും ഹീറോ താഴെയായിപ്പോയി. അങ്ങനെ നമ്മുടെ ജനറലിന് അത്രേ സന്തോഷം. അതേസമയം പൈലറ്റിനാണെങ്കിൽ തോളിൽ ബുള്ളറ്റ് കൊണ്ടത് കൊണ്ട് നല്ല രീതിയിൽ ഓടിക്കാനും കഴിയുന്നില്ല. അയാൾ ഒരു വിധത്തിൽ ഇങ്ങനെ ഓടിച്ചു പോകുന്നു. ജനറലാണെങ്കിൽ സന്തോഷിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങനെ ഇവർ താഴേക്ക് നോക്കുമ്പോഴത്തേക്കും ആ ഒരു ബൈക്ക് മാത്രം ഇങ്ങനെ ഓടിപ്പോകുന്നു. അപ്പോൾ നമ്മുടെ ഹീറോ ഇതിൽ കയറിയിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ആകെ സന്തോഷിച്ച് രണ്ടുപേരും ആ ഒരു പ്ലെയിനും കൊണ്ട് ഇങ്ങനെ പറന്ന് പോകുമ്പോഴത്തേക്കാണ് പ്ലെയിനിന്റെ അടിയിൽ നിന്നും എന്തോ ഒരു ശബ്ദം. അപ്പോൾ നമ്മുടെ ജനറൽ ചോദിക്കും അതെന്താ ശബ്ദം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പൈലറ്റ് പറയും ഓ അതോ അത് ഇത് ഒരുപാട് വർഷം പഴക്കുള്ള ഒരു പ്ലെയിൻ അല്ലേ, അതുകൊണ്ട് ശബ്ദങ്ങളൊക്കെ കേൾക്കും. കാര്യമാക്കണമെന്ന് പറയുന്നതും അടിയിൽ കാണിക്കുമ്പോഴത്തേക്കാണ് ഹാ നമ്മുടെ ഹീറോ ഇപ്പോഴും മരിച്ചിട്ടില്ല. അതിനടിയിൽ ആ ഒരു പിക്കാസ് പ്ലെയിനിൽ വെട്ടിയിട്ട് അതിൽ തൂങ്ങി ഇങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് മുകളിലോട്ട് കയറാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അങ്ങനെ ഒരവസരത്തിൽ ഈ ഒരു പിക്കാസിന്റെ പിടിവിട്ടിട്ട് അത് വീണ്ടും താഴേക്ക് പോകുമ്പോഴത്തേക്കും മറ്റൊന്നില് പിക്കാസ് ഇങ്ങനെ ഉടക്കി കിടക്കുമ്പോൾ അതിൽ പിടിച്ച് ഹീറോ എങ്ങനെയും തൂങ്ങിക്കിടന്നിട്ട് ഈ ഒരു പ്ലെയിൻ എങ്ങനെയെങ്കിലും വെട്ടിപ്പൊളിച്ച് അകത്തേക്ക് കയറാനായിട്ട് ശ്രമിക്കും. ഇതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. എന്നിരുന്നാലും ഹീറോ അങ്ങനെ ചെയ്യണം. അപ്പൊ ഈ ഒരു ശബ്ദം കേട്ടിട്ട് നമ്മുടെ ജനറലിന് മനസ്സിലായി ഹീറോ അകത്തേക്ക് കയറാനായിട്ട് ശ്രമിക്കുകയാണെന്ന്. അതേസമയം കാണിക്കുമ്പോഴത്തേക്കും ഹീറോ ആ ഒരു പ്ലെയിനിന്റെ ഒരു ഭാഗം വെട്ടിപ്പൊളിച്ചിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ കയറി വരുന്നു.
ഇവൻ എത്ര കൊന്നാലും ചാവൂലെന്ന് വെച്ചാല് അങ്ങനെ രണ്ടുപേരും കൂടി പ്ലെയിനകത്ത് കയറുന്ന അടിയുണ്ടാക്കുകയാണ്. നമ്മുടെ ജനറൽ ആണെങ്കിൽ ഹീറോയെ നല്ല രീതിയിൽ ഇടിക്കുന്നുണ്ട്, കാരണം ഹീറോ ഇപ്പോൾ ഒരുപാട് ക്ഷീണിതനായി, അതുകൊണ്ട് തന്നെ തിരിച്ച് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ കഴിയത്തില്ല. എങ്കിലും ഹീറോ ആണെങ്കിലും അവനോട് പിടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസരത്തിൽ ജനറൽ അടിച്ചടിച്ചടിച്ച് ഹീറോയെ അടിച്ച് താഴെയിട്ട് ഇതിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു കയറുണ്ട്, അതെല്ലാം കെട്ടഴിച്ച് അതിന്റെ താഴെ നല്ല വെയിറ്റുള്ള ഒരു കമ്പിയുണ്ട്, അതും വെച്ചിട്ട് ഹീറോയെ ഒരുപാട് തവണ അടിക്കും. അങ്ങനെ ഒരുപാട് തവണ അടിച്ചിട്ട് ജനറൽ ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്റെ പുറകെ വരുന്നില്ല എന്ന് പേടിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോ വീണ്ടും എഴുന്നേറ്റ് ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും അവസാനം ജനറൽ കുറച്ച് മുന്നിലേക്ക് ചെന്നിട്ട് ആ കയറിന്റെ അറ്റത്തുള്ള ഒരു ഇരുമ്പ് കൊണ്ട് ഹീറോയെ അടിക്കാനായിട്ട് ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുന്നു. ഹീറോ നോക്കുമ്പോഴത്തേക്കും അടുത്ത് ഒരു മിസൈൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. പെട്ടെന്ന് ആ ഒരു കയറിൽ പിടിച്ചിട്ട് കയറെടുത്ത് ആ ഒരു കയറിന്റെ അറ്റം എടുത്ത് ഈ ഒരു മിസൈലിൽ ലോക്ക് ചെയ്തിട്ട് അതങ്ങ് ഓപ്പൺ ചെയ്യുന്നതും ജനറലി മിസൈലിനോടൊപ്പം തന്നെ നേരെ താഴേക്ക് പോകുന്നു. താഴേക്ക് പോകുമ്പോൾ ജനറൽ ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിട്ട് നമ്മുടെ ഹീറോയെ തെറി പറയുന്നുണ്ട്, പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ആ ഒരു മിസൈൽ നേരെ താഴെ വീണ് ജനറലും അവിടെ താഴെ വീണ് പൊട്ടി ചിതറി ചന്ന പിന്നാവുകയാണ്. അങ്ങനെ ജനറലിനെ കൊന്നിട്ട് നമ്മുടെ ഹീറോ അവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോഴത്തേക്കും കാണിക്കുമ്പോൾ പ്ലെയിനിന്റെ നിയന്ത്രണം ഇപ്പോൾ വിട്ടു. പ്ലെയിൻ ഇപ്പോൾ താഴേക്ക് പോവാണ്, കാരണം ആ പൈലറ്റിന് രക്തം പോയിട്ട് അയാളുടെ ബോധം നഷ്ടപ്പെട്ടു. അങ്ങനെ ഹീറോ ഒരിടത്ത് ആ കയറെല്ലാം വെച്ച് ദേഹമെല്ലാം കെട്ടി അനങ്ങാതെ അങ്ങനെ ഇരിക്കുന്നതും ഈ ഒരു പ്ലെയിൻ അങ്ങനെ പറന്നു വന്ന് താഴേക്ക് ഇടിച്ചങ്ങിറങ്ങുന്നു. എന്നിട്ട് പ്ലെയിൻ താഴേക്ക് അങ്ങ് മുങ്ങി പോവുകയും ചെയ്യുന്നു. എന്താണെന്ന് കാണിക്കുമ്പോഴത്തേക്കും ഈ പ്ലെയിൻ വന്ന് വീണിട്ടുള്ളത് ഒരു വലിയ ചതുപ്പിലാണ്. അതേസമയം മറ്റടുത്ത് കാണിക്കുമ്പോൾ അടുത്ത ഒരു രാജ്യാതിർത്തി കാണിക്കുന്നു. അവിടെ ഒരുപാട് പട്ടാളക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കാണ് അവരുടെ മുന്നിലേക്ക് ഒരു വലിയ പീരങ്കി വരുന്നതും കാണിക്കുമ്പോൾ അതിന് മുകളിൽ ആ രക്ഷപ്പെട്ട സ്ത്രീകളുണ്ടല്ലോ അവരെല്ലാവരും കൂടി ഇരിക്കുന്നത്. അതുമല്ല പീരങ്കിയുടെ ആ ഒരു കുഴലിൽ വോൾഫ് എന്ന് പറഞ്ഞ അവനെ കെട്ടിത്തൂക്കിയിട്ടേക്കാണ് അവനെ ഇപ്പോ എതിർ രാജ്യത്ത് അവരുടെ ശത്രു രാജ്യത്ത് തന്നെ കൊണ്ടിറക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ചതുപ്പിലെ നമ്മുടെ ഹീറോ മരിച്ചെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ അപ്പോഴും ഹീറോ മരിച്ചിട്ടില്ല. ആ ചതുപ്പിൽ നിന്നും അവന്റെ ആ ഒരു സ്വർണ്ണ ബാഗും എടുത്തിട്ട് മുകളിലേക്ക് തന്നെ കയറി വരുന്നു. ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് ഇയാള് ജോൺ വിക്കിന്റെ അപ്പൂപ്പനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയെങ്കിൽ അതിശയിക്കാനൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ഹീറോ അവിടെ നിന്നും നേരെ ഒരു ബൈക്ക് എടുത്ത് വരുന്നത് ഒരു വലിയ ബാങ്കിന്റെ മുന്നിലേക്കാണ്. ഹീറോയെ കാണുമ്പോൾ തന്നെ വെളിയിൽ നിൽക്കുന്ന ആ രണ്ട് സെക്യൂരിറ്റികളും നല്ല രീതിയിൽ പേടിച്ചു പോകും. ഹീറോ ആ ഒരു ബാഗും കൊണ്ട് നേരെ അകത്തേക്ക് കയറി അങ്ങനെ ഹീറോ മുന്നിലേക്ക് ചെയ്തിട്ട് ഒരു ലേഡിയുടെ മുന്നിലേക്ക് ആ ഒരു ബാഗ് ഇങ്ങനെ വെച്ച് ഈ സ്വർണ്ണ കട്ടികളെല്ലാം കൂടി തട്ടി ഇങ്ങനെ ഇടുന്നു. എന്നിട്ടാണ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് മൂവി സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു സീൻ വരെയും ഹീറോ എന്തെങ്കിലും പറഞ്ഞതായിട്ട് ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. കാരണം മൂവി തുടങ്ങി ഇതുവരെയും നമ്മുടെ ഹീറോ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് നമ്മുടെ ഹീറോ വാതിർന്ന് എന്തെങ്കിലും പറയുന്നത്. ആ സ്വർണ്ണ കട്ടികളെല്ലാം അവിടേക്ക് തട്ടിയിട്ടിട്ട് ബില്ലുകൾ റെഡിയാക്ക്, എല്ലാം വലുതാണ്, കാരണം കൊണ്ടുപോകാനായിട്ട് അത്ര ഭാരം ഉണ്ടാവത്തില്ല എന്നിങ്ങനെ പറയുന്നതും സിസു എന്ന് പറഞ്ഞ ഈ ഒരു മൂവിയോട് വെച്ച് അവസാനിക്കുകയാണ്. ഓക്കെ, എന്റെ എക്സ്പ്ലനേഷൻ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു തവണയെങ്കിലും ഈ ഒരു മൂവി ഡൗൺലോഡ് ചെയ്തിട്ട് നേരിട്ട് ആ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാക്കണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഈ ഒരു മൂവി കാണാൻ ശ്രമിക്കുക മാക്സിമം. അതേപോലെ തന്നെ ഒരൊറ്റ സീൻ മാത്രമേ ഉള്ളൂ ഇതിലെ ന്യൂഡിറ്റി ആയിട്ട്, അതും ആ ഒരു പുള്ളിക്കാരെ ഒരിടത്ത് നിന്ന് കുളിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ കൊല്ലുന്ന സീനുകൾ, രക്തം കാണിക്കുന്ന സീനുകളെല്ലാം അങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. കൊച്ചു കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ പേടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ ഒന്ന് ചിന്തിച്ചതിന് ശേഷം അതൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഫാമിലി ആയിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവി ആയിട്ട് വരുന്നതുവരെയും ബൈ.